നമസ്കാരം. ഞാൻ അഭിനീഷ് മോഹനം. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ലേസർ കട്ടിംഗ് സ്റ്റെയർ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്ട്രീം ആയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. അതായത് 180 ഡിഗ്രി കേർവ്ഡ് ആയിട്ടുള്ള ഒരു ലേസർ കട്ടിംഗ് സ്റ്റെയർ കേസ്. അത് കായംകുളത്ത് ഒരു ഡോക്ടറാണ് നമ്മുടെ കസ്റ്റമർ. അദ്ദേഹം നമുക്ക് ഒരു നല്ലൊരു ടെസ്റ്റിമോണിയൽ തരുന്നുണ്ട്. നന്ദി സൂചകമായിട്ടൊരു വീഡിയോ നമുക്ക് വേണ്ടി തരുന്നുണ്ട്. അതാണ് ഇന്നത്തെ വിശേഷം. വീഡിയോയിലേക്ക് കിടക്കാം. ഹായ്, എൻ്റെ പേര് ഡോക്ടർ സാജൻ. എൻ്റെ സ്ഥലം കായംകുളം രാമപുരമാണ്. ഞങ്ങളുടെ വീട് പണിയുടെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലാണ്. നമ്മൾ ഓൾറെഡി വീടിന് വേണ്ടി ഒരു കർവ്ഡ് സ്റ്റെയർ കേസാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു കർവ്ഡ് ഹാൻഡ് റെയിൽ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം ന്യൂടെക് മീഡിയ സൊല്യൂഷൻസിനെ സമീപിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തൊട്ട് അവരോട് സംസാരിക്കുമ്പോൾ തന്നെ അവർ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് ഇടപെട്ടിരുന്നത്. നമ്മളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്തിട്ടാണ് മുമ്പോട്ട് പോയത്. കുറേ ഡിസൈൻസ് അവർ തരികയും അതിൽ നിന്ന് നമ്മളും അവരും കൂടെ സെലക്ട് ചെയ്തൊരു ഡിസൈനാണ് ഇപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആസ് എ കസ്റ്റമർ ഞാനും എൻ്റെ ഫാമിലിയും വളരെ ഹാപ്പിയാണ്. ഒരുപാട് പേര് അത് കണ്ടിട്ട് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ ഇപ്പോൾ നമ്മളോട് പറയുന്നുണ്ട്. ഞങ്ങളുടെ സ്വപ്നത്തിൻ്റെ ഭാഗമായതിന്, വളരെ ഭംഗിയായിട്ട് അത് ചെയ്തു തന്നതിന് ന്യൂടെക് മീഡിയ സൊല്യൂഷൻസിന്, അതിൻ്റെ വർക്കേഴ്സിനോട് ഒരുപാട് നന്ദി. ഉറപ്പായിട്ടും ഞങ്ങളുടെ ഓർമ്മകളിൽ നിങ്ങളെപ്പോഴും ഉണ്ടാവും.